ഹലോ, അങ്ങനെ കാത്തിരുന്ന് ക്യാബിൻ ക്രൂ എക്സാമിൻ്റെ ദിവസം വന്നെത്തി. ഇന്ന് തന്നെയാണ് എക്സാമും വൈവയും നടക്കുന്നത്. ഒരു 28 ദിവസത്തിൻ്റെ നമ്മൾ സേഫ്റ്റി ക്ലാസ്സിന് ശേഷം നമ്മളിപ്പോൾ എക്സാം എഴുതാനായിട്ട് പോവാണ്. സോ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസൊക്കെ നമ്മൾ പഠിച്ചതും കുറച്ച് ഈസിയൊക്കെ ആയിരുന്നെങ്കിലും ഓപ്ഷൻസ് ആണ് ട്രിക്കിയും കൺഫ്യൂസിങ് ആയിട്ടും ഉള്ളത്. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ നമ്മളെല്ലാവരും പാസ്സാണ്. എല്ലാ ബാച്ചിലും ഫെയിലിയേഴ്സും ഉണ്ടാവാറുണ്ട്. പക്ഷെ അവർക്ക് പേടിക്കേണ്ട കാര്യമില്ല. ആകെ 3 അറ്റംപ്റ്റ്സ് ഉണ്ട്, അതിനുള്ളിൽ ക്ലിയർ ആക്കിയാൽ മതി. ഇതുകൊണ്ട് മാത്രമായില്ല, ഇനി നമ്മൾ ചെക്ക് ഫ്ലൈറ്റും ഫാം ഫ്ലൈറ്റും ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. എന്നാലേ നമുക്ക് സോളോ ആയിട്ട് ഫ്ലൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുവരെ നമുക്ക് ഇനിയും കാത്തിരിക്കാം. ബൈ.